ഹലോ ഫ്രണ്ട്സ്, അജ്മലാണ്. വെൽക്കം ബാക്ക് ടു ജെറ്റ് ട്രാവൽ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഫിഷിംഗ് റീലാണ്. അതായത് ഒരു ചൂണ്ടയാണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. അതായത് ചൂണ്ടയുടെ റാഡും അതെല്ലാം നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഉണ്ട്, അപ്പോൾ വീഡിയോ ഉണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് എന്തായാലും ഒരു എത്ര വ്യൂസ് കിട്ടുന്നു അതിൻ്റെ പകുതി ലൈക്ക് നമുക്ക് വേണം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. ഫ്രണ്ട്സ്, ഇപ്പോൾ കൂടാതെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണമെന്ന് എഴുതി വെച്ചേക്കുക. ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും നമുക്ക് വീഡിയോ ഇട്ടുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തേക്കുന്നത് ഇതേപോലെ ഒരു റൗണ്ട് പൈപ്പാണ്. അതായത് ഏകദേശം ഒരു ഉൾഭാഗം ഒരു 4 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിനൊരു ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു ചെറിയ വര അവിടെ വരച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു 6 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. ഒരു ഏകദേശം ഒരു 6 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. അത്രയും മതിയാവും നമുക്കിത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ചെറിയ സ്കെയിലും പെൻസിലും വെച്ച് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ചെറിയൊരു ആംഗിൾ ഗ്രൈൻഡറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഗ്രൈൻഡർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ആക്സ വാളോ അങ്ങനെ മറ്റോ കട്ട് ചെയ്യാൻ സാധനം എടുത്താൽ മതിയാവും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മുടെ കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കൊന്നും ഈ ഗ്രൈൻഡറൊന്നും എടുത്ത് ട്രൈ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സംഭവമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് ഇതേപോലെ റൗണ്ട് ഷേപ്പിൻ്റെ പകുതിയാണ്. അതായത് ഒരു സെമി സർക്കിൾ പോലുള്ള പീസാണ് കിട്ടിയത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് നൂത്തെടുക്കണം. അപ്പോൾ ഈ നൂത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അതായത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്, നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കളർ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പം നല്ല ചൂടുവെള്ളമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു ചെറിയ പലകയും 2 ചെറിയ പലക ഇരിപ്പുണ്ട്. ഒരെണ്ണം വലുത് ഒരെണ്ണം ചെറുതുമാണ്. അതെന്തിനാണ് ഞാൻ ഇപ്പോൾ പിന്നെ പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നല്ല ചൂടുള്ള നമ്മൾ പ്ലെയർ കൊണ്ട് പിടിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നല്ല അയവായിട്ടുണ്ട്. അത് കട്ടി നല്ല കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുറേ നേരം ഇടുമ്പോൾ ഇത് നല്ലപോലെ അങ്ങ് കട്ടി കുറയും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാൻ എളുപ്പമായിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ചൂടുള്ള എടുത്തത്. ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ട് ഇപ്പോൾ തന്നെ കണ്ടില്ല, അതേപോലെ നല്ലപോലെ നൂന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നല്ല നേരെയുള്ള ഷേപ്പിനായിട്ട് കിട്ടണം. ഒന്ന് കുറച്ച് നേരം കൂടെ നമുക്ക് അതിൻ്റെ അതോട്ട് ഇട്ടെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നൂന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമാണ്, അതുകൊണ്ടാണ് പ്ലെയർ ഇട്ട് പിടിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നല്ല നൂന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മളെ PVC പൈപ്പ് ഏകദേശം കുറച്ച് നൂന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് ഈ ചൂടുവെള്ളത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നല്ലപോലെ നൂരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളത്തിലൊന്നും കൈ കൊണ്ട് ഇത്രയായിരിക്കും. ഇത് നല്ല തിളച്ച വെള്ളമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇനി എങ്ങനെ നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ പൈപ്പ് എടുത്ത് ആ പലഹയുടെ മണ്ട വെച്ചിട്ട് ഒരു ചെറിയ പലഹ എടുത്ത് അതിൻ്റെ മണ്ട വെച്ച് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറേ നേരം പ്രസ് ചെയ്ത് കൊടുക്കുമ്പം അത് നേരെയാകും. അപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ഞാൻ പിടിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ കിട്ടിയത്. ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നമുക്കൊരു PVC പൈപ്പ് നൂത്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ PVC പൈപ്പ് നൂത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ മോട്ടർ നിർമ്മിക്കണം. അതിന് വേണ്ടിയുള്ള പരിപാടിയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അതിനുവേണ്ടി 2 കുഞ്ഞ് അടപ്പെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു PVC പൈപ്പ് എടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു 2 സെൻറ്റിമീറ്റർ നീളമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ അടപ്പ് ഇതേപോലെ അത് കയറ്റി വെച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് അതിൻ്റെ അടപ്പിൻ്റെ അകത്ത് ബുഷെല്ലാം നമ്മൾ ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിന് ശേഷം ഈ അടപ്പ് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല ക്ലിപ്പ് ഇട്ട് പിടിച്ചിട്ടില്ലേ, അതേപോലെ കറക്റ്റ് കയറി ഇരുന്നോളൂ. ഇതേപോലെ കറക്റ്റ് കയറി ഇരുന്നോളും. ഇനി നമുക്ക് എന്താ ചെയ്യാമെന്ന് വെച്ചാൽ ഇതൊരു സ്ഥലത്ത് ഫിക്സ് ചെയ്യണം. ഫ്രണ്ട്സ്, അപ്പോൾ അതായത് നമ്മൾ ഈ സാധനം നിർമ്മിച്ചില്ലേ, ഇത് നമുക്ക് ഇതേപോലെ നമ്മൾ നേരത്തെ നൂത്തെടുത്ത PVC പൈപ്പിൽ നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിനുവേണ്ടി നമുക്ക് ഇനി ഏകദേശം എത്ര നീളമുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം 5 സെൻറ്റിമീറ്റർ നീളമുണ്ട്. 5.2 ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ നൂത്തെടുത്ത PVC പൈപ്പില്ലേ, അതിൽ നമുക്കൊരു ആദ്യം ഒരു 5 സെൻറ്റിമീറ്റർ ഇട്ടിട്ട് ഒരു വര ഇട്ട് കൊടുക്കുക. അതായത് ഈ വര അത് 5 സെൻറ്റിമീറ്റർ ഇട്ടൊന്ന് വരച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ അതിന് ശേഷം ഇത് വരച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ നിർമ്മിച്ച ഐറ്റം ഇല്ലേ, അതിൻ്റെ അളവെടുത്തില്ലേ 5 സെൻറ്റിമീറ്റർ. 5 സെൻറ്റിമീറ്റർ വെച്ച് ഒരു മാർക്ക് ചെയ്യണം. അതായത് മണ്ടയിൽ ആ വര വിട്ടിട്ട് ഒരു 5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യണം ഇതേപോലെ. അതിനുശേഷം അടുത്ത ഒരു 5 സെൻറ്റിമീറ്റർ കൂടെ മാർക്ക് ചെയ്യണം. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് നേരെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ 2 സൈഡ് മാർക്ക് ചെയ്തത്. ഒന്നുകൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ് കറക്റ്റാണെന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ടല്ലേ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നിർമ്മിച്ച മോട്ടറില്ലേ, അതൊന്ന് നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. കറക്റ്റാണോ നമ്മൾ വരച്ചതെന്ന് അറിയാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. ഈ മോട്ടർ എന്ന് പറയുന്നത് നമ്മൾ ഫിഷിംഗ് റീലിലെ നൂല് ചുറ്റുന്നതാണ് നമ്മൾ മോട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നിർമ്മിച്ച മോട്ടറിൻ്റെ അടപ്പിൻ്റെ അളവ് നമുക്കൊന്ന് മെഷർ ചെയ്തെടുക്കണം. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ഈ അടപ്പിൻ്റെ അളവ് നമുക്കൊന്ന് മെഷർ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിന് ഏകദേശം ഒരു 2.8 സെൻറ്റിമീറ്റർ ഉണ്ട്. ഇത് നമുക്ക് നമ്മൾ നേരത്തെ നൂത്തെടുത്ത PVC പൈപ്പിലൊന്ന് മാർക്ക് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് നമ്മൾ ഈ 2.8 വരാനുള്ളതാണ് ഈ PVC പൈപ്പിൻ്റെ സെൻറ്ററിലാണ്. ഓക്കെ, അതിന് വേണ്ടി നമ്മൾ ഒരു 2 സെൻറ്റിമീറ്റർ വിട്ടിട്ട്
2.8 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിൽ നമുക്ക് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇതേപോലെ തന്നെ പാരലായിട്ട് കിട്ടാൻ വേണ്ടി ഇതേപോലെ വര വരയ്ക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് പാരലായിട്ട് ഇട്ടപ്പോൾ വളഞ്ഞൊന്നും പോകത്തില്ല. അതിനുവേണ്ടി നമ്മൾ പാരലായിട്ടൊരു വര വരയ്ക്കാം. അതിന് ശേഷം ആ വര വച്ചില്ലേ അവിടെ നിന്ന് ഒരു 2.8 സെൻറ്റിമീറ്റർ അളക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം അത് ശരിയായിട്ടുണ്ട്. ഇനി ഇതേപോലെ വര വെച്ച് കൊടുത്താൽ കറക്റ്റ് ആയിരിക്കും, അപ്പോൾ വളഞ്ഞൊന്നും പോകത്തില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ഫിഷിംഗ് റീലിൻ്റെ മോട്ടർ വയ്ക്കാനുള്ള എല്ലാ സ്പെക്കും നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് ഈ 4 കോർണറും നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതായത് വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കിട്ടിയത്. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ വേണ്ട ഈ PVC പൈപ്പിൻ്റെ റഫായിട്ടിരിക്കുന്ന സൈഡിൽ നമുക്കൊന്ന് സാൻഡ് പേപ്പർ കൊണ്ട് പിടിച്ചു കൊടുത്ത് സോഫ്റ്റായിട്ട് എടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ റീലിൻ്റെ മോട്ടർ വയ്ക്കുന്ന ഐറ്റത്തിൻ്റെ ഒരു പകുതി ഭാഗവും പണി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിൻ്റെ മോട്ടർ വയ്ക്കാനുള്ള ഐറ്റം എല്ലാം ശരിയാക്കാനുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നമുക്കിനി അതിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെ നിർമ്മിച്ച PVC പൈപ്പിൻ്റെ മോട്ടറൊക്കെ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ച് നമ്മൾ വരച്ച അളവെല്ലാം കറക്റ്റാണോ എന്ന് മെഷർ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ അളവെല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അതുകൊണ്ട് ഈ വരയില്ലേ അവിടെ നിന്ന് ഒരു കുറച്ച് മാറി ആക്സാവലുണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് പകുതി ഭാഗം കട്ട് ചെയ്യണം. അതായത് ഇതേപോലെ കാണുന്ന പോലെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും, അതിൽ കുറച്ച് കഴിയുമ്പോഴേ മനസ്സിലാവും. ഇതേപോലെ തന്നെ പകുതി മുറിച്ച് മാറ്റണ്ട, കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്യുക. അതായത് നമുക്ക് ഒരു L ഷേപ്പിൽ അവിടെ നിന്ന് മടക്കിയെടുക്കണം. അതിനുവേണ്ടി ഒന്ന് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ കട്ട് ചെയ്തതിന് ശേഷം അപ്പുറത്തെ സൈഡ് ഇതേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയും കട്ട് ചെയ്താൽ മതിയാവും. ആ പകുതി കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ സൈഡ് ഒന്ന് കട്ട് ചെയ്യുക. ഈ കാണുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, അങ്ങനെ അതും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇതേപോലെ മടക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് മാത്രം കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ ഈ സൈഡ് നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കൊന്ന് അപ്പുറത്തെ സൈഡ് ഒന്ന് മടക്കിയെടുക്കണം. ഈ കാണുന്നില്ല, ഇതേപോലെ ഒന്ന് കറക്റ്റ് മടക്കിയെടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫിഷറിയിലെ മോട്ടർ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാൻ കറക്റ്റാണെന്ന് അറിയാം. ഓക്കെ, ഇതേപോലെ പെർഫെക്റ്റാണ്. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് കറക്റ്റ് ഇതേപോലെ ഇതിനെ ഇരിക്കണം. അതായത് ഇത് നൂന്ന് പോയില്ല, അതായത് നമ്മൾ നേരത്തെ പോയ ഷേപ്പിലാവില്ല, ഇതേപോലെ തന്നെ ഇരിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മടക്കിയ സൈഡില്ലേ അവിടെ എല്ലാം സൂപ്പർ ഗ്ലൂ ഒഴിച്ചു കൊടുക്കുക. അതായത് സൂപ്പർ ഗ്ലൂ ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ കട്ടി കിട്ടും. അപ്പോൾ അവിടെ നിന്ന് നേരെ പഴയ ഷേപ്പിൽ പോകത്തില്ല, അപ്പോൾ ഈ ഷേപ്പിൽ തന്നെ ഇരിക്കും. അതിനുവേണ്ടി ഈ കാണുന്ന പോലെ നമ്മൾ ആദ്യം ആ സൈഡിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അവിടെ നിന്ന് ഉണങ്ങിയ ശേഷം ഇതേപോലെ ഈ സൈഡിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, ഇപ്പോൾ ഏകദേശം നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് കൊടുക്കുക, ഇതേപോലെ തന്നെ ഇരിക്കും. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതേപോലെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അടിയിലൊരു വെള്ള ടേപ്പ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ കുറച്ച് പൂഴി മണ്ണ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ പശ ഒഴിച്ചില്ലേ അവിടെ കുറച്ച് കൂടെ പശ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് മണ്ണ്, ഈ പൂഴി മണ്ണൊന്ന് ഇട്ട് കൊടുക്കുക. അതായത് പാറപ്പൊടി, ചെറിയ കനം കുറഞ്ഞ പാറപ്പൊടിയാണ്. ഇത് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് L ഷേപ്പിൽ നിന്ന് പിന്നെ പോകത്തില്ല. അതേപോലെ കറക്റ്റ് L ഷേപ്പിൽ തന്നെ ഇരിക്കും. അതുമാത്രമല്ല അവിടെ നിന്ന് ഒടിഞ്ഞു പോകാനും ചാൻസ് ഇല്ല ഇത് ഇട്ട് കൊടുക്കുമ്പോൾ. ഈ സൈഡ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ ഇപ്പുറത്തെ സൈഡിലൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ചെയ്താൽ മതിയാവും. ഫ്രണ്ട്സ്, ഇപ്പോൾ ആ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ അവിടെ നമ്മൾ പശ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ ചെറിയ പാറപ്പൊടി ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടി ഒന്ന് ഒഴിച്ചിട്ട് ഓക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അവിടെയും കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരിക്കലും ഈ L ഷേപ്പിൽ നിന്ന് മാറിപ്പോകത്തില്ല, ഇതേപോലെ കറക്റ്റ് L ഷേപ്പിൽ തന്നെ ഇരുന്നോളും. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഫിഷിംഗ് റീലിൻ്റെ മോട്ടർ വയ്ക്കാനുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ പണി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ മോട്ടർ വയ്ക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ നിർമ്മിച്ച സാധനത്തിൽ 2 ഹോൾ ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ സോൾഡറിനെ കൊണ്ടാണ് ഹോൾ ഇട്ടത്. അപ്പോൾ ഹോൾ ഇടാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഈ ഹോൾ ചെറുതായിട്ടൊന്ന് വലുതായിട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഒന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇപ്പോൾ എങ്ങനെ ഹോൾ ഇട്ടത് ഇതേപോലെ നല്ലപോലെ ഒന്ന് വലുതായിട്ട് ഹോൾ ഇട്ട് കൊടുക്കുക. സാർ, ഒരു സൈഡിൽ വലിയ ഹോളും ഒരു സൈഡിൽ ചെറിയ ഹോളും മതിയാവും. അതായത് തോനയും ചെറുതല്ല, ഒരു മീഡിയം സൈസ് ഹോളും. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ ആ സൈഡ് വലിയ ഹോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഹോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉരുവി പിടിച്ച പാർട്ടെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ ബ്ലേഡ് എടുത്തൊന്ന് ചെത്തിക്കളയാം. സൈഡെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. എല്ലാ പാർട്ടും ഒന്ന് എല്ലാ സൈഡും ഒന്ന് കറക്റ്റ് ബ്ലേഡ് കൊണ്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഈ നമ്മളുടെ ഫിഷിംഗ് റീലിനുള്ള മോട്ടർ നല്ല കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഫ്രണ്ട്സ്, ഇപ്പോൾ അങ്ങനെ ആ സൈഡെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത്രയും നീളമുള്ള ഒരു ആണി എടുത്തിട്ടുണ്ട്. അതായത് നട്ടും ബോൾട്ടും ഇടുന്നൊരു ആണി എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഫിക്സ് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു ഹോളിൽ കൂടെ കയറ്റിയിട്ട് നമ്മൾ ഫിഷിംഗ് റീലിലെ മോട്ടറില്ലേ ആ മോട്ടറിൻ്റെ 2 സൈഡിൽ നമുക്ക് ഹോൾ ഇട്ടിടണം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ ഈ മോട്ടർ ഫിക്സ് ചെയ്യുന്ന PVC പൈപ്പില്ലേ, അതിലിട്ട് അത്രയും വലിയ ഹോളിടണ്ട, അതിനെക്കാട്ടും ചെറിയ ഹോളിട്ടാൽ മതിയോ. ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ആണിയില്ലേ, ഈ ആണി ഈ മോട്ടറിൽ കറക്റ്റ് ഇറിവിയിരിക്കണം, എന്നാൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതും കൂടെ കറങ്ങുമ്പോൾ നമ്മൾ നൂലിൻ്റെ അത് പിടിക്കാതെ വരും. ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഫ്രണ്ട്സ്, അപ്പോൾ അതാണ്ട് ഈ കാണുന്ന പോലെ ഇനി ആണി എടുത്തിട്ട് അപ്പോൾ നമ്മൾ സ്ക്രൂ എടുത്ത് ഇതേപോലെ ഈ ഹോളിൽ കൂടെ കയറ്റാം. അതിനുശേഷം സ്ക്രൂ ചെയ്ത് നമ്മൾ മോട്ടറില്ല, മോട്ടർ കൂടെ സ്ക്രൂ ചെയ്ത് അപ്പുറത്തെ സൈഡിൽ വരുത്തുക. ഫ്രണ്ട്സ്, ഇപ്പോൾ അങ്ങനെ നമ്മൾ സ്ക്രൂ ചെയ്ത് അപ്പുറത്തെ സൈഡിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ കണ്ടില്ലേ, കണ്ട ഈ ആണിയെ പിടിച്ച് കറക്കുമ്പോൾ നമ്മുടെ മോട്ടറും കറങ്ങും. അപ്പോൾ നമ്മൾ മോട്ടർ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ നട്ടും ബോൾട്ടും ഇട്ട് ഈ സൈഡിലൊന്ന് ഇട്ട് മുറുക്കി കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ മുറുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മോട്ടർ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതേപോലെ ഒരു PVC പൈപ്പിൻ്റെ രണ്ട് സൈഡും ഹോൾ ഇട്ടിട്ട് ഒരു നട്ടും ബോൾട്ടും ഇട്ട് ഒരു റൊട്ടേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ദാണ്ട് ഇതേപോലെ വെച്ചിട്ട് നട്ടും ബോൾട്ടും ഇട്ടൊന്ന് മുറുക്കി കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫിഷിംഗ് റീലിൻ്റെ മോട്ടറിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണ്ടില്ലേ, ഇതേപോലെ കറങ്ങും. നമുക്ക് ഈ നൂലും കൂടെ ഫിക്സ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് നൂല് കറങ്ങുമ്പോൾ ഇത് കറക്റ്റ് നൂല് കയറിയിരുന്നോളും. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ മോട്ടർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സൈഡും ഒന്ന് ഈ ഷൂപ്പുകൾ കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഈ അടപ്പിൻ്റെ ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, നമ്മളൊന്ന് ഒട്ടിച്ചില്ല, ക്ലിപ്പായിരുന്നു, നമ്മൾ പിടിച്ചിട്ടേ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ എല്ലാ സൈഡും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ മോട്ടർ ഒരു റാഡിൽ ഫിക്സ് ചെയ്യണം. അതായത് നമ്മൾ ചൂണ്ടായിട്ട് ഉപയോഗിക്കുന്ന റാഡില്ലേ, ആ റാഡിൽ നമുക്കിതൊന്ന് ഫിക്സ് ചെയ്യണം. അപ്പോൾ ഫിക്സ് ചെയ്യുന്നത് പറയുന്നതാണ്ട് ഇതേപോലെ, അതൊന്നുമല്ല, ഇതേപോലെ ഒന്ന് തിരിച്ച് ഇതേപോലെയാണ് നമുക്കിത് ഫിക്സ് ചെയ്യാനുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മളെ ഫിഷ് റീലിൻ്റെ മോട്ടർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദാണ്ട് ഈ സൈഡിലെല്ലാം നല്ലപോലെ ഒന്ന് സൂപ്പർ ഗ്ലൂ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ഒട്ടാൻ വേണ്ടി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ റാഡിലൊന്ന് ഇതേപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ഇതേപോലെ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചെടുക്കുക. അപ്പോൾ കറക്റ്റ് ഒട്ടിയിരിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ പശയൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് രണ്ട് സൈഡിലും നൂലൊക്കെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഈ നൂല് കെട്ടിയെന്ന് പറയുന്നത് നല്ലപോലെ ഉറച്ചിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നൂല് കെട്ടിയത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫിഷിംഗ് റോഡിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോയാണ്. അപ്പോൾ മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ആഡ് ചെയ്യാത്തത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിച്ചു കൊടുക്കുക. കൂടാതെ നിങ്ങൾ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റാണ് നമുക്ക് എല്ലാം. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തേക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും ബൈ.